ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനൊരു അക്വേറിയം വാങ്ങാനായിട്ട് സഫാരി മാൾ ഷാർജ വരെ പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ടൈപ്പ് ഫിഷ് അവിടെ എനിക്ക് കാണാനായിട്ട് സാധിച്ചു. എനിക്ക് എല്ലാ ഫിഷിൻ്റെയും പേരും ഒന്നും അറിയില്ല, എന്നാൽ പോലും ഞാൻ ഈ ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. യൂസ്ഫുള്ളായിട്ടുള്ളവർ UAE ഷാർജ അല്ലെങ്കിൽ ദുബായിലൊക്കെ ഉള്ളവർക്ക് ഫിഷ് വാങ്ങിക്കാൻ താല്പര്യം, വെറൈറ്റി ടൈപ്പ് ഫിഷ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും പോയി ഇവിടെ നോക്കാവുന്നതാണ്. ഒരുപാട് ടൈപ്പ് വെറൈറ്റി ഫിഷ് ഉണ്ട്. അതുപോലെ തന്നെ ഫിഷിന് വേണ്ടുന്ന ഫുഡ് ആയാലും അക്വേറിയം അലങ്കരിക്കാനുള്ള സാധനങ്ങളായാലും ബൗൾസ്, അക്വേറിയംസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, അതുപോലെ തന്നെ ഫിഷ് ടാങ്കിലിടുന്ന സ്റ്റോൺസ്, ക്രിസ്റ്റൽ സ്റ്റോൺസ് ആയാലും നോർമൽ സ്റ്റോൺസ് ആയാലും കളർഫുൾ സ്റ്റോൺസ് ആയാലും ഇതൊക്കെ അവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ ഇട്ട് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് തീർച്ചയായിട്ടും നമ്മൾ ആ ഷോപ്പിൽ ചെന്നാൽ തന്നെ നമുക്ക് മനസ്സിലാകും. അത്ഭുതത്തോടു കൂടി മാത്രമേ നമുക്ക് പല അക്വേറിയംസും അവിടെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ കാണുന്നത് അക്വേറിയത്തിലുള്ള ഒരു വെച്ചിരിക്കുന്ന ഒരു മോഡലാണ്. ഇതേപോലെ തന്നെ വേറെ ടൈപ്പ് മോഡലുണ്ട്. ഇപ്പം ഹൗസിൻ്റെ മോഡലുണ്ട്, അതുപോലെ തന്നെ വുഡ് വെച്ചിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്, ചെടികൾ വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്ന അക്വേറിയംസ്, അങ്ങനെ ഒരുപാട് അക്വേറിയംസ് ഉണ്ട്. അപ്പം നമുക്ക് തീർച്ചയായിട്ടും അവരോട് അതിൻ്റെ ഡൗട്ട്സും കാര്യങ്ങളും ഒക്കെ ചോദിക്കാവുന്നതുമാണ്. അതെല്ലാം കൃത്യമായിട്ട് ഒരു ഫിഷിനെ എങ്ങനെയാണ് കെയർ ചെയ്ത് കൊണ്ടുപോകേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഫിഷിന് എത്ര ഫുഡ് കൊടുക്കണം, എത്ര ദിവസം കൂടുമ്പം വാട്ടർ മാറ്റണം, ഓരോ ഫിഷിനെയും സംരക്ഷിക്കുന്നത് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഈ കാണുന്നത് നോട്ട് ഫോർ സെയിൽ കാറ്റഗറിയിൽ വെച്ചിട്ടുള്ള ഫിഷ് ടാങ്കാണ്. ഒന്ന് ബോളും ഒന്ന് ഫിഷ് ടാങ്കായിട്ടും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് നോട്ട് ഫോർ സെയിൽ എന്ന് വെച്ചാൽ, ഇതിൽ ബ്രീഡിങ് കഴിഞ്ഞ ഉടനെയുള്ള കുഞ്ഞുങ്ങളെയാണ് അതിനകത്ത് കാണുന്നത്. ചെറുതാണ്, നമുക്ക് കാണാൻ പോലും പറ്റില്ല, അത്ര ചെറിയ ഫിഷ് കുഞ്ഞുങ്ങളാണ് അതിൽ അവർ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് അവർ സെയിലിൻ്റെ ആ ഒരു ടാങ്കിലേക്ക് ഫിഷിനെ മാറ്റിക്കൊണ്ടിരിക്കും. ഒരേ സമയം കുഞ്ഞു ഫിഷിനെയും അതുപോലെ തന്നെ വലിയ ഫിഷിനെയും, സെയിലിന് വെച്ചിട്ടുള്ള വലിയ ഫിഷിനെയും നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. ഇത് നല്ല വൈറ്റ് കളറിലുള്ള ഫിഷാണ്. വൈറ്റ് കളറിലുള്ള സ്റ്റോൺസൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ട് വൈറ്റ് കളറിലെ ഫിഷിനെയാണ് ഇട്ടിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഇതിനെ നേരിട്ട് കാണാനായിട്ട്. ഇത് ഡിഫറെൻ്റ് കളറിലുള്ള സ്റ്റോൺസ് ഇട്ടിട്ട് ഫിഷിനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. റെഡും വൈറ്റും കളറിലുള്ള സ്റ്റോൺസാണിത്. ഈ സ്റ്റോൺസൊക്കെ അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു അക്വേറിയം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് വളരെ ചെറിയ ഫിഷാണ് കേട്ടോ, മിക്കവാറും എല്ലാ കളറും അതിലുണ്ട്. കുഞ്ഞു ഫിഷാണ്. ഇതിനെയൊക്കെ നേരിട്ട് കാണാനാണ് ഈ വീഡിയോയിൽ കാണുന്നതിലും ഭംഗി. ഇത് നല്ല പീച്ച് കളറിലുള്ള ഫിഷാണ്. ഇതിനെ കാണാനും നല്ല ഭംഗിയാണ്. പീച്ച് കളറിലുള്ള ഫിഷ്. അതുപോലെ തന്നെ അക്വേറിയത്തിൽ സെറ്റ് ചെയ്യാനുള്ള പ്ലാന്റ്സും അവിടെ ലഭ്യമാണ്. ഇതാണ് അക്വേറിയത്തിൽ സെറ്റ് ചെയ്യാനുള്ള പ്ലാന്റ്സ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇതൊരു ഫിഷ് ടാങ്കിലാണ് വെച്ചിട്ടുള്ളത്. ഫിഷിനെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. പീക്കോക്ക് റെഡ് കളറിലുള്ള ഫിഷാണ് അതിൽ ഇട്ടിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റ് നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ അതെങ്ങനെ സെറ്റ് ചെയ്യണം, സോയിൽ എങ്ങനെ ഇടണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് സംശയം ചോദിച്ചു കഴിഞ്ഞാൽ അവരെല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതാണ്. ഈ സാധനങ്ങളെല്ലാം വെച്ച് നല്ല ഭംഗിയുള്ള ഒരു അക്വേറിയം നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഈ ഷോപ്പിൽ വേറെയും സാധനങ്ങളുണ്ട്. ഇത് പെറ്റിന്, അതായത് ഡോഗ്, ക്യാറ്റിനൊക്കെ കൊടുക്കുന്ന ഫുഡ് ആയാലും അവർക്ക് കളിക്കാനുള്ള ടോയ്സ്, അതുപോലെ തന്നെ കേജസ് ഒക്കെ ഉണ്ട്. കേജസ് ഇപ്പോൾ ബേർഡ്സിനെയൊക്കെ വളർത്തുന്നവരാണെങ്കിൽ അതിനുള്ള കേജസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെയൊരു അത്യാവശ്യം സാധനങ്ങളെല്ലാം ഉള്ളൊരു ഷോപ്പാണിത്. ഇപ്പോൾ കാണുന്ന അക്വേറിയമാണ്. പല വലിപ്പത്തിലുള്ള അക്വേറിയംസ് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതൊക്കെ അക്വേറിയംസാണ്. ഇത് കേജസാണ്. ഈ കാണുന്നത്, മുന്നോട്ട് കാണുന്നതെല്ലാം കേജസാണ്. അപ്പോൾ നിങ്ങൾക്ക് ലവ് ബേർഡ്സിനെയൊക്കെ വളർത്താനായിട്ട് തീർച്ചയായിട്ടും വാങ്ങിച്ചുപയോഗിക്കാവുന്നതാണ്. ഈ കാണുന്നത് ഡോഗ്സിൻ്റെയും ക്യാറ്റിൻ്റെയൊക്കെ ഫുഡ്. ഇത് കേജസ്.
ഇതൊക്കെ ഡോഗ്സിനെയൊക്കെ ക്യാറ്റിനെയൊക്കെ അതിന് വേണ്ടിയ ആക്സസറീസാണ്. അതിനെ നമ്മൾ വളർത്തുന്ന സമയത്ത് ഉപയോഗിക്കുന്ന സാധനങ്ങളാണിതെല്ലാം. ഇതൊക്കെ പാരറ്റിനല്ലേ ബേർഡ്സിനൊക്കെ വേണ്ടുന്ന ഫുഡ്, അതുപോലെ തന്നെ അതിനുള്ള പ്ലേറ്റ്സും കാര്യങ്ങളും. ഇപ്പം ഡോഗിനൊക്കെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലേറ്റ്സ്, അങ്ങനെയൊക്കെയുള്ള എല്ലാ സാധനങ്ങളും അവിടെ ലഭ്യമാണ്. നിങ്ങൾക്ക് ഈ ഒരു വ്ളോഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.